ഗൈസ് വെൽക്കം ബാക്ക്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ബയൺ മ്യൂണിക്കിന്റെ പാക്കാണ്. ഇതിൻ്റെ അകത്ത് 3 പ്ലേയേഴ്സ് ഉണ്ട്, ഒലിവർ കാൻ, ബെക്കാംബോർ, എലിബറും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെയുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകും. അപ്പോൾ നമുക്ക് ബോക്സ് ഡ്രോയിലേക്ക് പോവാം. എൻ്റെ ടാർഗറ്റ് കാനാണ്. അങ്ങനെയായിട്ട് നമുക്ക് ആദ്യം കാനെ ടാപ്പ് ചെയ്യാം. പ്ലെയർ ഡീറ്റെയിൽസ് നോക്കാം. ബാക്ക് ഇറങ്ങാം. ബെക്കാംബോറിനെയാണ് ടാപ്പ് ചെയ്യുന്നത്. ബാക്ക് ഇറങ്ങാം. എലിബറിനെ ടാപ്പ് ചെയ്യാം. ബാക്ക് ഇറങ്ങാം. കാനെ ടാപ്പ് ചെയ്യാം. ബെക്കാംബോറിനെ ടാപ്പ് ചെയ്യാം. ബാക്ക് ഇറങ്ങാം. എലിബറിനെ ടാപ്പ് ചെയ്യാം. ബാക്ക് ഇറങ്ങാം. ബാക്ക് ഇറങ്ങാം. പ്രോബിലിറ്റി ഇരിക്കുവാണ്. ഫൈൻ കൊടുക്കുവാണ്. ഐക്കോണിക്കാണോ? അല്ല ഗൈസ്, ഇത് ഐക്കോണിക്കല്ല, സിൽവർ ബോളാണ്. ഫെയർ ചെയ്തു. കാനെ ടാപ്പ് ചെയ്യുവാണ്. ബാക്ക് ഇറങ്ങാം. ബെക്കാംബോറിനെ ടാപ്പ് ചെയ്യുവാണ്. ബാക്ക് ഇറങ്ങാം. എലിബറിനെ ടാപ്പ് ചെയ്യുവാണ്. ബാക്ക് ഇറങ്ങാം. എലിബറിനെ ടാപ്പ് ചെയ്യുവാണ്. ബാക്ക് ഇറങ്ങാം. ബെക്കാംബോറിനെ ടാപ്പ് ചെയ്യാം. ബാക്ക് ഇറങ്ങാം. കാനെ ടാപ്പ് ചെയ്യാം. ബാക്ക് ഇറങ്ങാം. ബബിൾ ടേക്കുവാണ്. ഫൈൻ കൊടുക്കുവാണ്. ഇത് ഐക്കോണിക്കാണോ? ഇത് ഐക്കോണിക്കാണ്. ഇത് ഐക്കോണിക്കാണ്. ആരും അറിയത്തില്ല. കാൻ മതിയെന്നു. കാനല്ല, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെയുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഫോർ ഗൈസ്, ബൈ.